വിദ്യാർത്ഥികളെ വെൽക്കം. സമൂഹശാസ്ത്രത്തിന്റെ +1 സോഷ്യോളജിയുടെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതിന്റെ 8ാമത്തെ ഭാഗമാണ്. ഇന്ന് പ്രധാനമായി ഡിസ്കസ് ചെയ്യുന്നത് 7ാമത്തെ ചാപ്റ്റർ സോഷ്യൽ ചേഞ്ച് ആൻഡ് ഓർഡർ ഇൻ റൂറൽ അർബൻ സൊസൈറ്റി എന്നതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ടൈപ്സ് ആൻഡ് കോസസ് ഓഫ് സോഷ്യൽ ചേഞ്ച്. വളരെ ഈസിയായ ഭാഗമാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ എളുപ്പമുള്ള ഭാഗം എടുക്കാൻ കാരണമെന്ന്. അപ്പോൾ ഈ ചാപ്റ്ററിൽ കഴിഞ്ഞ മാർച്ച് പരീക്ഷയിൽ വന്ന ചോദ്യങ്ങൾ പ്രധാനമായും റൂറൽ സൊസൈറ്റിയിലെ ഓർഡർ ആൻഡ് ചേഞ്ചുമായി ബന്ധപ്പെട്ട 8 മാർക്കിന്റെ ചോദ്യമാണ്. അതുപോലെ ജെൻട്രിഫിക്കേഷനും ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ് വാട്ട് ഈസ് സോഷ്യൽ ചേഞ്ച് ഇൻ സോഷ്യോളജി, അതുപോലെ ടൈപ്സ് ഓർ കോസസ് ഓർ സോഷ്യൽ ചേഞ്ച്, സമൂഹത്തിൽ നടക്കുന്ന സാമൂഹ്യ മാറ്റങ്ങളുടെ അതിന് നേച്ചറിനനുസരിച്ച് വ്യത്യസ്തപരമായി തരംതിരിക്കാമെന്നും അതിൻ്റെ സ്പീഡ് ആൻഡ് ഇമ്പാക്റ്റിനനുസരിച്ച് കോസസ് ആൻഡ് റീസൺ കാരണങ്ങൾക്കനുസരിച്ചൊക്കെ സമൂഹശാസ്ത്രത്തിലെ സാമൂഹ്യ മാറ്റങ്ങളെ വ്യത്യസ്തപരമായി തരംതിരിക്കാം. അപ്പൊ കഴിഞ്ഞ വർഷം ചോദിക്കാത്തൊരു ഭാഗമായതുകൊണ്ട് ഒരു സാധ്യത ഈ ഭാഗത്തുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ സോഷ്യൽ ചേഞ്ചുമായി ബന്ധപ്പെട്ട് ടൈപ്സ് ആൻഡ് കോസസ് ഓഫ് സോഷ്യൽ ചേഞ്ച് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായി, ഇത് സിമ്പിൾ കാര്യമാണ്, പക്ഷെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. പ്രിയ വിദ്യാർത്ഥികളെ, ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇങ്ങനെ സെലക്റ്റീവായി പഠിക്കേണ്ടതല്ല. അത് ഫസ്റ്റ് ചാപ്റ്റർ മുതൽ 10ാമത്തെ ചാപ്റ്റർ വരെ കൃത്യമായി പഠിക്കാനുള്ളതാണ്. അത് തീർച്ചയായും നിങ്ങൾ ആ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ സമയങ്ങൾ വളരെ കുറഞ്ഞു വരികയാണെന്ന് കൗണ്ട് ഡൗൺ നമുക്ക് നോട്ടിഫിക്കേഷൻ ആരംഭിച്ചത് തന്നെ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഒരു മാസങ്ങൾ ഇനി കുറഞ്ഞ ദിവസങ്ങളായി മാറിയിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തീർച്ചയായും ഒരു കൃത്യമായ പ്ലാനിങ്ങൾ കൂടി നിങ്ങൾ ഇംപ്രൂവ്മെന്റ് പരീക്ഷ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഓക്കെ, വെൽക്കം ബാക്ക്. ടൈപ്സ് ആൻഡ് കോസസ് ഓഫ് സോഷ്യൽ ചേഞ്ച് എന്ന 8ാമത്തെ ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. 5 ഭാഗം ആൾറെഡി നമ്മൾ കണ്ടതാണ്. മാർച്ച് പരീക്ഷയിൽ വന്ന ചോദ്യങ്ങളുടെ ഡിസ്കഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒരിക്കൽ കൂടി കേട്ടാൽ നമുക്ക് എല്ലാ 1 മുതൽ 10 വരെയുള്ള ചാപ്റ്റർ കൂടെ കടന്നു പോകാൻ കഴിയുന്നതാണ്. അപ്പൊ കഴിഞ്ഞ വർഷം വരാത്ത ചോദ്യങ്ങളാണ് നമ്മൾ 6, 7, 8 ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ 2 ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഈ ഭാഗത്ത് വന്ന 2016, 2017 തുടങ്ങിയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും അതിന്റെ ആൻസർ കീയുമാണ്. കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ഇവല്യൂഷണറി ആൻഡ് റവല്യൂഷണറി പ്രോസസ് ഓഫ് സോഷ്യൽ ചേഞ്ച്. സമൂഹ മാറ്റത്തിന്റെ പരിണാത്മകവും വിപ്ലവാത്മകവുമായ പ്രക്രിയകളെ താരതമ്യം ചെയ്ത് വേർതിരിക്കുക എന്നതാണ്. അപ്പോൾ ഇത് 4 മാർക്കിന്റെ ചോദ്യങ്ങൾ വന്നൊരു ചോദ്യമാണ്. ഇവിടെ ആൻസർ ഇങ്ങനെയാണ്: ഇവല്യൂഷൻ റെഫേഴ്സ് ടു ദി സ്ലോ ഗ്രാജുവൽ ചേഞ്ചസ്. സാവധാനത്തിലും ഉള്ള ഒരു മാറ്റമാണ്, ഘട്ടഘട്ടമായിട്ടുള്ള ഒരു മാറ്റമാണെന്ന് ഇവല്യൂഷൻ ചെയ്യുന്നത്. ഡാർവിൻ തിയറി ഓഫ് ഇവല്യൂഷൻ, ചാൾസ് ഡാർവിന്റെ പരിണാത്മക സിദ്ധാന്തം എന്ത് അത് സൂചിപ്പിക്കണം. അതുപോലെ റവല്യൂഷനുമായി ബന്ധപ്പെട്ട് റാപ്പിഡ് ചേഞ്ചസ് വളരെ പെട്ടെന്നുള്ള വിപ്ലവകരമായ മാറ്റമായി ബന്ധപ്പെട്ടതാണ്. പൊളിറ്റിക്കൽ സ്ട്രക്ചറുള്ള ചേഞ്ചസ് ആണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പം പൊളിറ്റിക്കലായി ഉണ്ടാകുന്ന ചേഞ്ചസ് ഉദാഹരണം പറഞ്ഞുകൊണ്ടും ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം ഉദാഹരണം പറഞ്ഞുകൊണ്ടുമാണ് ഉത്തരത്തിൽ ആൻസർ കീൽ കൊടുത്തിട്ടുള്ളത്. അതാണ് നമുക്ക് 1ാമത്തെ ഭാഗം അല്ലെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇതുപോലെ ഒരു 8 മാർക്കിന്റെ ചോദ്യം വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്: അനലൈസ് ദ കോസസ് ഇൻ ബ്രിങ്ങിങ് അബൌട്ട് ചേഞ്ചസ് ഇൻ യുവർ സൊസൈറ്റി ഓവർ ദ ലാസ്റ്റ് ഡെക്കേഡ്സ്. നിങ്ങളുടെ സമൂഹത്തിൽ അവസാന 2 ദശകങ്ങളിൽ വന്ന മാറ്റങ്ങൾക്കുള്ള കാരണങ്ങൾ വിശകലനം ചെയ്യുക. അതിന് ഹിൻസ് കൊടുത്തിട്ടുണ്ട്: എൻവയോൺമെന്റൽ, പാരിസ്ഥിതികം, ടെക്നോളജിക്കൽ സാങ്കേതികം, എക്കണോമിക് സാമ്പത്തികം, പൊളിറ്റിക്കൽ കൾച്ചർ രാഷ്ട്രീയവും സാംസ്കാരികപരമായിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ
ഇൻസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആൻസർ കീ കൊടുത്തത് തന്നെയാണ് കോസസ് എൻവയോൺമെന്റ് ടെക്നോളജി എക്കണോമിക് പൊളിറ്റിക്കൽ കൾച്ചർ വിത്ത് എക്സ്പ്ലനേഷൻ. ഇതാണ് നമ്മളെ മുന്നിലിരിക്കുന്ന 2 ക്വസ്റ്റ്യനുകൾ. ഈ 2 ക്വസ്റ്റ്യനുകൾ നമ്മൾ ഈ 7ാമത്തെ ചാപ്റ്ററിലെ സോഷ്യൽ ചേഞ്ച് ആൻഡ് ഓർഡർ ഇൻ റൂറൽ അർബൻ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. ആമുഖത്തിൽ പറഞ്ഞു കഴിഞ്ഞ വർഷം ചോദ്യങ്ങൾ വന്നത് ഇതിന്റെ ലാസ്റ്റ് പാർട്ടിൽ നിന്നാണ്. അപ്പോൾ the term social change is used to indicate the changes that take place in human interactions and interrelations. മനുഷ്യന്റെ ഇടപെടലുകളിലും പരസ്പര ബന്ധങ്ങളിലും സംഭവിക്കുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതിന് സാമൂഹിക മാറ്റം എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ചേഞ്ച് ഇൻ ദി social interactions and human interaction and social structure, സാമൂഹിക ഘടനയിലും സാമൂഹികപരമായി മനുഷ്യന്റെ ഇടപെടലുകളിലും പരസ്പര ബന്ധങ്ങളിൽ സംഭവിക്കുന്ന മാറ്റത്തെയാണ് സോഷ്യൽ ചേഞ്ച് എന്ന് പറയാം. അപ്പോൾ അക്കോർഡിംഗ് ടു മൗറിസ് ഗിൻസ്ബർഗ്, സോഷ്യൽ ചേഞ്ച് ഇസ് എ ചേഞ്ച് ഇൻ സോഷ്യൽ സ്ട്രക്ചർ. സാമൂഹ്യശാസ്ത്രത്തിൽ സാമൂഹ്യ മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റത്തെയാണ്, സാമൂഹ്യ ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റത്തെയാണ് സാമൂഹ്യ മാറ്റം എന്ന് പറയുന്നത്. അപ്പൊ 8 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എഴുതേണ്ടത് എന്താണ് സോഷ്യൽ ചേഞ്ച് എന്നാണ്. അപ്പൊ സാമൂഹ്യ മാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഉത്തരത്തില് 4 മാർക്കിൽ അധികമായി ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾ ആദ്യം എഴുതേണ്ടത് വാട്ട് ഈസ് സോഷ്യൽ ചേഞ്ച്. സോഷ്യൽ ചേഞ്ച് ഇസ് എ ചേഞ്ച് ഇൻ ദി social structure or in social relationship or interaction. സാമൂഹ്യ ഘടനയിലും മനുഷ്യന്റെ പരസ്പര ബന്ധങ്ങളിലുള്ള ഇടപെടലുകളിലും സംഭവിക്കുന്ന മാറ്റത്തെയാണ് സാമൂഹിക മാറ്റം എന്ന് പറയാം. അപ്പൊ സോഷ്യോളജി എപ്പോഴും എല്ലാ ചെറിയ മാറ്റങ്ങളെയും എന്ത് ചെയ്യുന്നില്ല, സാമൂഹ്യ മാറ്റങ്ങളായി പരിഗണിക്കില്ല. സോഷ്യൽ ചേഞ്ച് ഡസ് നോട്ട് ഇൻക്ലൂഡ് എനി ആൻഡ് ആൾ ചേഞ്ചസ്. എല്ലാ മാറ്റങ്ങളും സമൂഹശാസ്ത്രത്തിൽ മാറ്റങ്ങളായി കാണുന്നില്ല. ബട്ട് ഓൺലി ബിഗ് വൺസ്, വലിയ മാറ്റങ്ങളെയാണ് സമൂഹശാസ്ത്രം മാറ്റങ്ങളായി കാണുന്നത്, സാമൂഹ്യ മാറ്റങ്ങളായി കാണുന്നത്. ചേഞ്ച് വിച്ച് ട്രാൻസ്ഫോം തിങ്സ്, അത് സമൂഹത്തില് പരിവർത്തനം ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ, വലിയ മാറ്റങ്ങളെ, സ്വാധീനമുള്ള മാറ്റങ്ങളെ, ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് സമൂഹശാസ്ത്രം എന്ത് ചെയ്യുന്നത്, സാമൂഹ്യ മാറ്റങ്ങളായി പരിഗണിക്കുന്നത്. സമൂഹശാസ്ത്രം മാറ്റങ്ങളെ, വലിയ മാറ്റങ്ങളെയാണ്, പ്രാധാന്യമുള്ള മാറ്റങ്ങളെയാണ്, അതുപോലെ സ്വാധീനമുള്ള മാറ്റങ്ങളെയാണ്, പരിവർത്തനം ഉണ്ടാക്കുന്ന മാറ്റങ്ങളെയാണ് സാമൂഹ്യ മാറ്റമായി കണക്കാക്കുന്നത്. സോഷ്യൽ ചേഞ്ച് ഡസ് നോട്ട് ഇൻക്ലൂഡ് എനി ആൻഡ് ആൾ ചേഞ്ചസ് ബട്ട് ഓൺലി ബിഗ് ചേഞ്ചസ്. വലിയ മാറ്റങ്ങൾ, ചേഞ്ച് വിച്ച് ട്രാൻസ്ഫോം തിങ്സ്, പരിവർത്തനം ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ഫണ്ടമെന്റലി ഹാവ് എ ബിഗ് ഇമ്പാക്ട്, അത് സ്വാധീനം ഉണ്ടാക്കുകയും സമൂഹത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുകയും ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്യുകയും സ്പ്രെഡ് ഓവർ എ ലാർജ് സെക്ടർ ഓഫ് സൊസൈറ്റി, എല്ലായിടത്തും സമൂഹത്തിനെ എന്ത് ബാധിക്കുകയും ചെയ്യുന്ന സാമൂഹിക മാറ്റങ്ങളെയാണ് സോഷ്യൽ ചേഞ്ചിന്റെ അല്ലെങ്കിൽ ക്വാളിഫൈ ആയിട്ട് അല്ലെങ്കിൽ യോഗ്യതയായിട്ട് സമൂഹശാസ്ത്രം പരിഗണിക്കുന്നത് എന്ന് എന്ത് ചെയ്യുക, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അത് നമുക്ക് നേച്ചർ ഓഫ് സോഷ്യൽ ചേഞ്ചിനെ, സമൂഹത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സമൂഹത്തെ നമുക്ക് വ്യത്യസ്തമായിരിക്കാം. സോഷ്യൽ ചേഞ്ച് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, അത് സാമൂഹ്യ മാറ്റം ഒന്ന് തുടർച്ചയുള്ള ഒരു പ്രക്രിയയാണ്. ആൻഡ് സോഷ്യൽ ചേഞ്ച് ഈസ് എ യൂണിവേഴ്സൽ ഫിനോമിന, അത് സാർവത്രികമായി നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. സാമൂഹ്യ മാറ്റത്തിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് റിസൾട്ട് ഓഫ് മെനി ഫാക്ടേഴ്സ് ആണ്. അതിന്റെ മാറ്റത്തിന്റെ സ്പീഡ്, വേഗത എന്നത് റിസൾട്ട് മെനി ഫാക്ടേഴ്സ് മീൻസ് ബയോളജിക്കൽ ഫാക്ടർ ഉണ്ടാവും. അത് എന്ത് ചെയ്യണം, ബയോളജിക്കലായും പ്രകൃതിപരമായും ജീവശാസ്ത്രപരമായും ഭൂമിശാസ്ത്രപരമായും അതുപോലെ ഭൗതികപരമായും എന്ത് ചെയ്യണം, സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും സാങ്കേതികപരമായ കാര്യങ്ങൾ കൊണ്ടൊക്കെ എന്ത് ചെയ്യണം, അതിന്റെ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവാം. സ്പീഡ് ഓഫ് സോഷ്യൽ ചേഞ്ച് ഇൻ നോട്ട് യൂണിഫോം, അതിന്റെ വേഗത എന്നത് എന്തല്ല, എല്ലായിടത്തും ഒരേപോലെ ഉള്ളതല്ല, അത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഒരേ രീതിയിലല്ല, അത് ഇവല്യൂഷൻ, സ്ലോ ചേഞ്ചസ് ഉണ്ടാവാം, റാപ്പിഡ് ചേഞ്ചസ് ഉണ്ടാവാം, റവല്യൂഷൻ ഉണ്ടാവാം, പ്രോഗ്രസ്സുകൾ ഉണ്ടാവാം, ഒക്കെ എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതിന്റെ റിസൾട്ടുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൃത്യമായി
പ്രഡിക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യുക കഴിയുകയുമില്ല. ചിലപ്പോൾ അത് പോസിറ്റീവും നെഗറ്റീവുമായ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവാം. അത് നിയമപരമായും വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും ഒരു പരിവർത്തനങ്ങളും പരിഷ്കാരങ്ങളും സമൂഹത്തിൽ ഉണ്ടാവുമെന്ന് കൂടി എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതിൽ നമുക്ക് സോഷ്യൽ ചേഞ്ചിനെ അതിന്റെ സ്പീഡ് ആൻഡ് ഇമ്പാക്റ്റില്, അതിന്റെ വേഗതയിലും അതിന്റെ സ്വാധീനത്തിലും രണ്ടാക്കി തിരിക്കാം. വേഗതയില് സാമൂഹിക മാറ്റങ്ങളെ രണ്ടതായി നമുക്ക് തിരിക്കാം. ഇവല്യൂഷണറി ചേഞ്ച് ആൻഡ് റവല്യൂഷണറി ചേഞ്ച് എന്നാണ്. വിപ്ലവകരമായ മാറ്റങ്ങളും പരിണാമകമായിട്ടുള്ള മാറ്റങ്ങളും. പരിണാമപരമായ മാറ്റവും റവല്യൂഷണറി വിപ്ലവകരമായ മാറ്റം എന്താ രണ്ടൊന്ന് വ്യത്യാസം നോക്കുക. പരീക്ഷയ്ക്ക് നേരത്തെ പറഞ്ഞു രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ റവല്യൂഷനും ഇവല്യൂഷണറിയും സ്പീഡ് വേഗതയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ എന്തായിരിക്കും വേഗത പറഞ്ഞാൽ ഇറ്റ് ടേക്ക് പ്ലേസ് സ്ലോലി ഓവർ എ ലോങ് പീരിയഡ് ഓഫ് ടൈം. ഇവല്യൂഷണറി ചേഞ്ച് എന്താണ് ചേഞ്ച് ഫ്രം സ്ലോ ടു കോംപ്ലക്സ് ആണ്. എന്ത് ചെയ്യണം സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന് പറയാം. വളരെ സ്ലോലി ആരംഭിക്കുകയും വളരെ ലളിതമായ ഒരു രൂപത്തിൽ നിന്ന് അത് കോംപ്ലക്സ് ആയ ഒരു സങ്കീർണമായ രൂപത്തിലേക്ക് എന്ത് ചെയ്യാം മാറുന്ന ചേഞ്ചസ് ആണ് എന്ത് ഇവല്യൂഷണറി ചേഞ്ച് എന്ന് പറയാം. അത് ഓവർ എ ലോങ് പീരിയഡ് ഓഫ് ദീർഘകാലങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. പെട്ടെന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ. നാച്ചുറൽ സയന്റിസ്റ്റ് ചാൾസ് ഡാർവിൻ പരിണാമ സിദ്ധാന്തമുണ്ട് ഡാർവിന്റെ, who proposed the theory how living organism evolve or change slowly over several centuries. ഒരു ദീർഘകാല ഘട്ടങ്ങളില് ജൈവികപരമായ വസ്തു അല്ലെ മനുഷ്യന്റെ സമുദ്ര ജലങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ട് അത് വ്യത്യസ്തമായ എന്ത് ചെയ്യണം ജലത്തിൽ നിന്നും പിന്നെ സസ്തനികളാവുകയും പിന്നീട് അത് കുരങ്ങിലേക്കും ചിമ്പാൻസിലേക്കും വളർന്നിട്ടുള്ള ഒരു സ്ലോ ഗ്രോത്ത് ഓഫ് ഹ്യൂമൻ എന്ത് ചെയ്യണം സൊസൈറ്റിയാണ്. മനുഷ്യ സമൂഹത്തിന് ലിവിങ് ഓർഗാനിസത്തിന്റെ ഒരു ചേഞ്ചുമായി ബന്ധപ്പെട്ടതാണ്. ഈ ചേഞ്ചിൽ അദ്ദേഹം പറയുന്നത് സമൂഹത്തിന്റെ എൻവയോൺമെന്റ് അനുസരിച്ച് അതിൽ ആർക്കാണോ അവിടെ ജീവിക്കാൻ കഴിയുന്നത് ദ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്നാണ്. ഫിറ്റായ ആളുകളുടെ അതിജീവനമാണ് അല്ലേ. ഈ അതിജീവനമുള്ളവർ സമൂഹത്തിലും പ്രകൃതിയിലും എന്ത് ചെയ്യണം ഈ ഭൂമിയിൽ ജീവിക്കുകയും അതല്ലാത്തത് എന്ത് ചെയ്യണം നശിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥ ഈ ജീവജാലങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം നൽകുന്നത് അത് ജൈവിക വസ്തുവിന്റെ അല്ലെങ്കിൽ ലിവിങ് ഓർഗാനിസത്തിന്റെ ഒരു സ്ലോ ചേഞ്ചസ് ആണ്, അതിന്റെ ഗ്രോത്ത് ആണ്. അത് സിമ്പിൾ ടു കോംപ്ലക്സിലേക്ക് പോകുന്ന ഒരു വളർച്ചയാണ്. അത് ലോങ് പീരിയഡ് ഓഫ് ടൈമിൽ സെഞ്ചുറീസ് ഉണ്ടാകുന്ന വളർച്ചയാണ്. ഇതിൽ നിന്നാണ് സമൂഹ ചിന്തകന്മാരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹെർബർട്ട് സ്പെൻസറെ പോലെയുള്ള സമൂഹ ശാസ്ത്രജ്ഞന്മാര് മനുഷ്യന്റെ എന്ത് ചെയ്യണം വളർച്ചയിൽ സൊസൈറ്റിന്റെ വളർച്ചയിൽ ഡാർവിൻ തിയറി റെഫർ ടു എ നാച്ചുറൽ പ്രോസസ്. It was soon adapted to the social world and was termed social Darwinism. അപ്പൊ പരീക്ഷയ്ക്ക് 2 മാർക്കിൽ ചോദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഭാഗം ഈ ഭാഗത്തുള്ളതാണ് സോഷ്യൽ ഡാർവിനിസം. എന്താണ് സാമൂഹിക പരിണാമം അല്ലെങ്കിൽ എന്ത് ചെയ്യാം പരിണാമവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. തിയറി that emphasize the importance of adaptive changes. മനുഷ്യർ എന്ത് ചെയ്യാണ് സമൂഹത്തിന് സ്വീകരിച്ചിട്ടുള്ള ചില സ്വയക്തമാക്കിയിട്ടുള്ള മാറ്റങ്ങളാണ്. അത് സമൂഹം നമ്മൾ മനസ്സിലാക്കി ഹണ്ടേഴ്സ് ആൻഡ് ഗാദേഴ്സിൽ നിന്നും ഉണ്ടാകുന്ന അത് പാസ്റ്ററലായിട്ടും അഗ്രേറിയൻ ഹോർട്ടിക്കൾച്ചറും അഗ്രേറിയൻ ഇൻഡസ്ട്രിയലും മോഡേൺ സൊസൈറ്റിയിലേക്ക് ഒരു സിമ്പിൾ ചേഞ്ചസ് ആണ് ഇവിടെ സ്വീകരിക്കുന്നത്. അപ്പോൾ ലിവിങ് ഓർഗാനിസത്തിന്റെ ഇവല്യൂഷൻ പോലെ തന്നെ സൊസൈറ്റിക്കും ഒരു കാറ്റഗറിയും ഒരു ഡെവലപ്മെന്റും ഒരു ഗ്രോത്തും ഒരു ഫ്രം സിമ്പിൾ ടു കോംപ്ലക്സ് ഉണ്ട് എന്നുള്ള സമൂഹത്തെ പഠിക്കാൻ വേണ്ടി ഡാർവിന്റെ ബയോളജിക്കൽ ഒറിജിൻ ഓഫ് സ്പീഷീസിൽ നിന്ന് ഉൾക്കൊണ്ടുള്ള ഈ തിയറി ഓഫ് ഇവല്യൂഷനെ സമൂഹത്തിന്റെ വളർച്ചയെ പഠിക്കുന്നത് ഉപയോഗിച്ച് തന്നെയാണ് സോഷ്യൽ ഡാർവിനിസം എന്ന് കൂടി പറയാതെ എന്ത് ചെയ്യാൻ മനസ്സിലാക്കുക. അപ്പം ഇവല്യൂഷണറി ചേഞ്ച് എന്ന് പറഞ്ഞാൽ a change take place in a slow over a long period of time എന്നാണ്. അത് ദീർഘകാലം വളരെ സാവധാനത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ഇവല്യൂഷണറി ചേഞ്ച്. അപ്പൊ സ്ലോ ചേഞ്ച് ആണ് വേഗതയിൽ ഇവല്യൂഷണറി ചേഞ്ച്. റവല്യൂഷണറി ചേഞ്ച് എന്ന് പറഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ക്വിക്ക്ലി ഈവൻ സഡൻലി ചേഞ്ചസ് ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാകുന്ന മാറ്റത്തെയാണ് വിപ്ലവകരമായ മാറ്റങ്ങൾ എന്ന് പറയാം. ഇറ്റ് കോൾ റവല്യൂഷണറി ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ് ചേഞ്ച് occur comparatively quickly even suddenly. വളരെ പെട്ടെന്ന് വേഗത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെയാണ്. അതിന് ഉദാഹരണമാണ് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റില് പൊളിറ്റിക്കൽ റവല്യൂഷനുകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ.
പൊളിറ്റിക്കൽ പവറിൽ ഉണ്ടാകുന്ന, അതോറിറ്റിയിലുണ്ടാകുന്ന, ശക്തിയിലും അധികാരത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് എന്ത് ചെയ്യും, വളരെ വിപ്ലവകരമായ മാറ്റം ഉണ്ടാവും, റവല്യൂഷനുകൾ ഉണ്ടാവുകയും അങ്ങനെ ഒരു വിഭാഗത്തെ ഓവർത്രോ ഓഫ് ദ എന്ത് ചെയ്യാണ് ഫോർമർ റൂളിംഗ് ക്ലാസസ് ഗ്രൂപ്പ് ബൈ ദ ചലഞ്ചേഴ്സ്. അതിൽ പുതിയ ആളുകൾ എന്ത് ചെയ്യുക, വെല്ലുവിളിക്കുന്ന ആളുകൾ അത് നിലവിലുള്ള ഭരണകർത്താക്കന്മാരെ എന്ത് ചെയ്യുക, അത് മാറ്റുകയും പുതിയത് എന്ത് ചെയ്യുക, കടന്നു വരികയും ചെയ്യുന്ന ഒരു രീതിയാണ് റവല്യൂഷൻ, വിപ്ലവകരം എന്നത്. നമുക്കറിയാം ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ മനസ്സിലാക്കിയ സമൂഹശാസ്ത്രത്തിന്റെ വളർച്ചയിലേക്ക് നയിച്ചിട്ടുള്ള ഫ്രഞ്ച് റവല്യൂഷന് അവിടെ പൊളിറ്റിക്കൽ സോവറിനിറ്റിയുമായി, രാഷ്ട്രീയ പരമാധികാരവുമായി ബന്ധപ്പെട്ടുണ്ടായ മാറ്റമാണ്. റഷ്യൻ റവല്യൂഷൻ അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ പൊളിറ്റിക്കൽ അല്ലാതെ തന്നെ ഒരുപാട് ടെക്നോളജിക്കലി ഉണ്ടായ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇൻഡസ്ട്രിയൽ റവല്യൂഷന് എക്സിസ്റ്റിംഗ് പ്രൊഡക്ഷനിലും അഗ്രേറിയൻ സ്ട്രക്ചറിലും റൂറൽ സ്ട്രക്ചറിലും എന്തിട്ടുണ്ട്, വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ ഓഫ് മെഷീനറീസ്, അത് മെഷീനുകളുടെ വരവും അത് വ്യവസായത്തിന്റെ വളർച്ചയും അത് ഈ ലോകത്ത് ഇൻഡസ്ട്രിയലൈസേഷനും അതുപോലെ എന്ത് ചെയ്യുക ടെലികമ്മ്യൂണിക്കേഷൻ റവല്യൂഷൻ, വാർത്താവിനിമയ സംവിധാനത്ത് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന കമ്പാരിറ്റീവ്ലി ക്വിക്ക്ലി ആൻഡ് സഡൻലി ചേഞ്ചസിനെയാണ് റവല്യൂഷണറി ചേഞ്ച് എന്ന് പറയാം. അപ്പൊ സോഷ്യൽ ചേഞ്ചിനെ ഓൺ ദ ബേസിസ് ഓഫ് സ്പീഡ്, വേഗതയുടെ അടിസ്ഥാനത്തിൽ ഇവല്യൂഷണറി ആൻഡ് റവല്യൂഷണറി. രണ്ടാമത്തത് സോഷ്യൽ ചേഞ്ചിന് നേച്ചർ ആൻഡ് ഇമ്പാക്ട്, അതിന്റെ പ്രകൃതവും അതിന്റെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ട്രക്ചറൽ ചേഞ്ച് ആൻഡ് ചേഞ്ച് ഇൻ വാല്യൂസ് ആൻഡ് ബിലീഫ്സ് എന്ന് നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഘടനാപരമായി ഉണ്ടാകുന്ന മാറ്റവും സമൂഹത്തിലെ മൂല്യങ്ങളിലും വിശ്വാസങ്ങളിലും ഉണ്ടാകുന്ന മാറ്റം. ഘടന എന്ന് പറഞ്ഞാൽ നിലവിലുള്ള എക്സിസ്റ്റിംഗ് സ്ട്രക്ചർ, സമൂഹത്തിന്റെ ഘടനയിൽ ഉണ്ടാകുന്ന പരിവർത്തനങ്ങളാണ്. സമൂഹപരമായ ട്രാൻസ്ഫോർമേഷൻ ഇൻ സ്ട്രക്ചർ ഓഫ് സൊസൈറ്റി, സമൂഹത്തിന്റെ ഘടനയിലും ബന്ധങ്ങളിലും സാമൂഹ്യ സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന മാറ്റമാണ്. To its institutions or the rule by which these institutions are run. ഏത് നിയമത്തിന്റെയും ഏത് എന്താണ് ബന്ധങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഈ സാമൂഹ്യ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്, ആ ബന്ധങ്ങളിലും ആ നിയമങ്ങളിലും ഉണ്ടാകുന്ന ഘടനയിൽ ഉണ്ടാകുന്ന പരിവർത്തനമാണ് സ്ട്രക്ചർ ചേഞ്ച് എന്ന് പറയാം. ഉദാഹരണത്തിന് എമർജൻസ് ഓഫ് പേപ്പർ മണി, അല്ലേ, നമ്മൾ കറൻസിയുടെ വരവ്, അതുവരെ ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക് പകരം സാധനങ്ങളും ബാർട്ടർ സംവിധാനത്തിന് പകരം പുതിയ ഇൻട്രൊഡക്ഷൻ ഓഫ് പേപ്പർ കറൻസി എന്ത് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ഉണ്ടാകുന്ന മാർക്കറ്റ് എക്കോണമിയില്, എക്സ്ചേഞ്ച് എക്കോണമിയില്, എക്സ്ചേഞ്ച് സിസ്റ്റത്തിലൊക്കെ വലിയ മാറ്റം ഉണ്ടാകുകയും അതുപോലെ തന്നെയാണ് ക്രെഡിറ്റ് സിസ്റ്റങ്ങൾ, അല്ലെ, ക്രെഡിറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ബാങ്കിങ് സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, ആ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്ത് നിലവിലുള്ള എക്കണോമിക് സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവിടെ സ്ട്രക്ചറിൽ എക്കണോമിക്കലായിട്ടും മറ്റ് സോഷ്യൽ എക്സ്ചേഞ്ചിലും എക്കണോമിക് എക്സ്ചേഞ്ചിലൊക്കെ വലിയ മാറ്റം ഉണ്ടായി എന്നതാണ് സ്ട്രക്ചറൽ ചേഞ്ച് എന്നുകൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ പേപ്പർ കറൻസിയുടെ വരവ്, അതുപോലെ കടമിടപാട്, ക്രെഡിറ്റ് മാർക്കറ്റിനൊക്കെ എന്ത് ചെയ്ത് അത് സഹായിക്കുകയും അത് ലോകത്തിലെ ബാങ്കിങ് സംവിധാനത്തിന്, ഫൈനാൻഷ്യലായ സംവിധാനത്തിന് ഘടനയിൽ എന്ത് ചെയ്ത് വളരെ സ്വാധീനം ഉണ്ടാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ചേഞ്ചസ് ഇൻ വാല്യൂസ് ആൻഡ് ബിലീഫ്. അപ്പൊ സ്ട്രക്ചറൽ ചേഞ്ച് ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. ചേഞ്ച് ഇൻ വാല്യൂസ് ആൻഡ് ബിലീഫ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ആളുകളുടെ വിശ്വാസങ്ങളിലും മൂല്യങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ്. ചേഞ്ച് ഇൻ വാല്യൂസ് ആൻഡ് ബിലീഫ് ക്യാൻ ആൾസോ ലീഡ് ടു സോഷ്യൽ ചേഞ്ച്. സമൂഹത്തിന്റെ വാല്യൂസില്, മൂല്യങ്ങളില്, വിശ്വാസങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ചേഞ്ചസ് ഇൻ ദ ഐഡിയാസ് ആൻഡ് ബിലീഫ്സ് അബൌട്ട് ചിൽഡ്രൻ ആൻഡ് ചൈൽഡ്ഹുഡ്, കുട്ടികളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ബാല്യങ്ങളെ കുറിച്ചുള്ള എന്ത് ചെയ്യാണ് കാഴ്ചപ്പാടുകൾ മാറുമ്പോൾ ഈ ബാലവേലകൾക്കെതിരെയുള്ള എന്ത് ചെയ്യുക നടപടികൾ നമ്മൾ സ്വീകരിച്ചു. അപ്പൊ എന്താണ് കുട്ടികൾ, എന്താണ് സ്ത്രീകൾ എന്നുള്ള സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, വാല്യൂസ് ഉണ്ടാകുമ്പോൾ, വിശ്വാസങ്ങളിൽ ഉണ്ടാകുന്ന കാഴ്ചപ്പാട്, മതപരമായ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ എന്ത് നിലവിലുള്ള അവസ്ഥയിൽ എന്ത് ചെയ്യാണ് വിശ്വാസങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, കാഴ്ചകൾ മാറ്റമുള്ള സമൂഹത്തിൽ വലിയ സോഷ്യൽ ചേഞ്ചുകൾ ഉണ്ടാകും. The change in ideas and belief about children and childhood, ബാല്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ബാലവേലയുമായി നമ്മൾ എതിരെ പ്രവർത്തിക്കാനൊക്കെ കാരണം ഈ നമ്മളുടെ കാഴ്ചപ്പാടിലെ, മൂല്യങ്ങളിലെ വിശ്വാസങ്ങൾ മാറ്റമാണ്. എമർജ്ഡ് ഐഡിയ അബൌട്ട് കമ്പൽസറി എഡ്യൂക്കേഷൻ, നിർബന്ധിത വിദ്യാഭ്യാസം കൊണ്ടുവരികയും 14 വയസ്സ് വരെ എന്ത് ചെയ്യാൻ സാർവത്രിക വിദ്യാഭ്യാസം വേണമെന്ന് ആവശ്യപ്പെടുകയും ഈ ബാലവേലകൾക്കെതിരെ ഉണ്ടാകുന്ന എന്ത് ചെയ്യണം
ചൈൽഡ് ലേബർ എതിരെ ഉണ്ടാകുന്ന നിയമങ്ങൾ കൊണ്ടുവരാനൊക്കെ മനുഷ്യന്റെ ഈ വാല്യൂ എന്ത് ചെയ്യുക പ്രാധാന്യം കൊടുക്കുകയും അതുണ്ടാകുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ആൻഡ് ചിൽഡ്രൻ were supposed to be school rather than the work and made law was passed for this as well. ഇതിനു വേണ്ടി നിയമങ്ങൾ പാസ്സാക്കുകയും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്തു എന്നതാണ്. അടുത്തത് നമുക്ക് അപ്പോൾ ആദ്യം പറഞ്ഞത് സ്പീഡ് ആൻഡ് ഇമ്പാക്റ്റിലാണ്. ഒന്ന് പരിണാമപരമായ മാറ്റങ്ങള്, ഒന്ന് എന്ത് ചെയ്യാണ് വിപ്ലവകരമായ മാറ്റവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് വേണം, എന്ത് ചെയ്യാണ് അതിജീവനമാണ്, എന്ത് ചെയ്യാണ് ഫിറ്റായ ആളുകളുടെ എന്ത് ചെയ്യണം അർഹതയുള്ളവരുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഡാർവിനിസം സാമൂഹ്യ പരിണാമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർമ്മ വേണം. റവല്യൂഷനുമായി ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ ചേഞ്ചസാണ്. പിന്നെ സ്ട്രക്ചറൽ ആൻഡ് വാല്യൂസുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. ഇനി നമുക്ക് കോസസ് ആൻഡ് സോഴ്സസ് ഓഫ് സോഷ്യൽ ചേഞ്ച്, സമൂഹത്തില് എങ്ങനെയാണ് മാറ്റം ഉണ്ടാകുന്നത്, മാറ്റത്തിന് ഇടയാക്കുന്ന സോഴ്സുകൾ ഉണ്ടാവും, അതിന്റെ എന്ത് ചെയ്യണം പ്രഭവ കേന്ദ്രങ്ങള്, അതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക സാമൂഹ്യ മാറ്റങ്ങൾ തരംതിരിക്കാവുന്നതാണ്. എൻവയോൺമെന്റൽ കോസസ് പാരിസ്ഥിതിക കാരണങ്ങള്, ടെക്നോളജിക്കൽ ആൻഡ് എക്കണോമിക്കൽ സാങ്കേതിക വിദ്യയും സാമ്പത്തിക ഘടനയുമായി ബന്ധപ്പെട്ട്, കൾച്ചറൽ സാംസ്കാരിക കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിൽ മാറ്റമുണ്ടാവും. രാഷ്ട്രീയ കാരണങ്ങൾ, ഇതാണ് നമ്മുടെ ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട ഉത്തരമാണ്. അപ്പൊ സാമൂഹിക മാറ്റങ്ങളെ പാരിസ്ഥിതിക കാരണങ്ങള്, സാംസ്കാരിക കാരണങ്ങള്, സാമ്പത്തിക സാങ്കേതിക കാരണങ്ങൾ, രാഷ്ട്രീയ കാരണങ്ങളൊക്കെ നീ തരംതിരിക്കാവുന്നതാണ്. എൻവയോൺമെന്റ് ഫാക്ടേഴ്സ് വളരെ സിമ്പിൾ ആണ്, ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരിക മാത്രമാണ്. പക്ഷെ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. when the human beings were unable to control or overcome the effects of nature, പ്രാചീന കാലത്ത് പ്രിമിറ്റീവ് സൊസൈറ്റിയിൽ നമ്മൾ പ്രകൃതിക്ക് അനുസരിച്ചാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത് അല്ലെ. ഇപ്പൊ മരുഭൂമിയിൽ ജീവിക്കുക, ഹിമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ തണുപ്പ് മേഖലയിൽ ജീവിക്കുക എന്നത് അതിനനുസരിച്ചാണ്. നമ്മൾ എന്ത് ചെയ്യാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ ഉണ്ടാകുന്നത്, ഈ സിന്ധു നദീ തട സംസ്കാരം ഉണ്ടാകുന്നത് അതിന്റെ തീരപ്രദേശ പ്രകൃതത്തിനനുസരിച്ചാണ്. ഈ മരുഭൂമികളിലും അതുപോലെ ഹിമപ്രദേശങ്ങളിലും എന്ത് ചെയ്യുക മഞ്ഞു പ്രദേശങ്ങളിൽ മനുഷ്യർ ജീവിക്കുന്നത് പ്രകൃതിക്കനുസൃതമായ ഒരു ജീവിതമാണ്. അപ്പൊ പ്രകൃതിക്കനുസരിച്ച് മനുഷ്യന്റെ സാമൂഹ്യ ജീവിതങ്ങൾ എന്ത് ചെയ്യുക രൂപപ്പെടുന്നുണ്ട്. അതുപോലെ the environment influence society has been decreasing over the time with the increase in the technological resources. മനുഷ്യന്റെ സാങ്കേതിക വിദ്യകൾ എന്ത് ചെയ്യുക വളർന്നപ്പോൾ മനുഷ്യൻ പ്രകൃതിയെ എന്ത് ചെയ്ത് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മാറ്റി മനുഷ്യനനുസരിച്ച് ജീവിച്ചു എന്നതാണ്. അപ്പൊ രണ്ടു കാര്യങ്ങള്, ഫസ്റ്റ് പ്രിമിറ്റീവ് സൊസൈറ്റിയിൽ ഈ പ്രാചീന കാലഘട്ടത്തിൽ പ്രകൃതിക്ക് അനുസൃതമായി മനുഷ്യൻ ജീവിക്കുകയും അത് പാറകളിലും ഗുഹകളിലും താമസിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ പിന്നീട് മനുഷ്യൻ ടെക്നോളജി വർദ്ധിപ്പിക്കുമ്പോൾ ആ പ്രകൃതിയിൽ മാറ്റം ഉണ്ടാക്കുകയും ആ മനുഷ്യനനുസരിച്ച് പ്രകൃതിയെ മാറ്റുകയും ഉള്ള പാറയെ പൊട്ടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക ബിൽഡിങ്ങുകളും വീടുകൾ നിർമ്മിക്കുകയും കൺസ്ട്രക്ട് ചെയ്യുകയും അത് എന്ത് ചെയ്യുക നമുക്കനുസരിച്ച് പ്രകൃതിയെ മാറ്റുകയും ചെയ്തു എന്നുള്ള രണ്ടു കാര്യങ്ങൾ എന്ത് ചെയ്യണം നമ്മൾ ഓർമ്മ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രകൃതി ചില സമയങ്ങൾക്ക് നെഗറ്റീവ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, ചില സമയത്ത് എൻവയോൺമെന്റ് നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. സഡൻ ആൻഡ് കാറ്റസ്ട്രോഫിക് ഇവന്റ്സ് സച്ച് ആസ് earthquakes and volcanic eruptions and flood, അതുപോലെയുള്ള സുനാമിയെ പോലെയുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങള്, പ്രകൃതി പ്രതിഭാസങ്ങള്, ഭൂകമ്പങ്ങള്, വെള്ളപ്പൊക്കം പോലെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക മനുഷ്യനെ വലിയ മാറ്റങ്ങൾ പ്രകൃതി നാച്ചുറൽ കോസസ് കൊണ്ട് എന്ത് ചെയ്യാം പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിൽ വലിയ നാശമുണ്ടാകുകയും അതിനനുസരിച്ച് മനുഷ്യന്റെ സാമൂഹിക സാമ്പത്തിക രീതിയിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന വലിയ ഫ്ലഡുകൾ, വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട്, സുനാമിയുമായി ബന്ധപ്പെട്ട്, ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട് പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങള് സമൂഹത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ മാറ്റങ്ങൾ എന്ത് ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം ചില പ്രകൃതികൾ അതിന് പോസിറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ട് കൂടി എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കുക. കാരണം പ്രകൃതി ചിലപ്പോൾ വലിയ വിഭവങ്ങൾ എന്ത് ചെയ്യാണ് നാച്ചുറൽ റിസോഴ്സുകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യുക പശ്ചിമേഷ്യയിലൊക്കെ എണ്ണപ്പാടങ്ങള് ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് എന്ത് ചെയ്തിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട്. കാരണം എന്താണ് അത് പ്രകൃതി വിഭവങ്ങളാണ്, നാച്ചുറൽ ഗ്യാസസ് അവരുടെ സമ്പദ് ഘടനയേക്കും സാമൂഹ്യ ഘടനയേക്കും വലിയ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കുക. Environmental or ecological factors need not only be destructive to cause
ചേഞ്ചസ് അത് നമുക്ക് നാശപരമായിട്ടുള്ള വിനാശകരമായിട്ടുള്ള മാറ്റങ്ങൾ മാത്രമല്ല, they can be constructive as well. A good example is the discovery of oil in the desert region of West Asia. അപ്പോൾ പശ്ചിമേഷ്യയിലെ മരുഭൂമികളിൽ നിന്ന് കിട്ടുന്ന ഓയിലുകൾ, നാച്ചുറൽ ഗ്യാസസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ രാജ്യത്തിന്റെ സാമ്പത്തികപരമായും എന്ത് ചെയ്യുക, സാമൂഹ്യപരമായും വലിയ ഇമ്പാക്റ്റുകൾ ആ രാജ്യത്തെ നിർമ്മാണത്തിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യുക മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ പ്രകൃതി 4 കാര്യം മനസ്സിലാക്കണം. പ്രകൃതിക്ക് മനുഷ്യന് എന്ത് ചെയ്യാണ്, ടെക്നോളജി ഇല്ലാത്ത, സാങ്കേതിക വിദ്യ ഇല്ലാത്ത കാലത്ത് മനുഷ്യൻ പ്രകൃതിക്ക് അനുസൃതമായി ജീവിച്ചുവെന്നും, പിന്നീട് എന്ത് ചെയ്യുക, മനുഷ്യന്റെ ടെക്നോളജിയുടെ വളർച്ച മനുഷ്യൻ പ്രകൃതിയെ മനുഷ്യനനുസരിച്ച് മാറ്റിയെന്നും, അതുപോലെ സുനാമിയെ പോലെ, വെള്ളപ്പൊക്കം പോലെ, ഫ്ലഡിനെ പോലെ, ഭൂകമ്പ എർത്ത്ക്വേക്സിനെ പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ എന്ത് ചെയ്യാണ്, മനുഷ്യന്റെ സമൂഹത്തെ തകർക്കുകയും അല്ലെങ്കിൽ മാറ്റം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും, എന്നാൽ പ്രകൃതി വിഭവങ്ങള് സമൂഹത്തിന് ഒരു കൺസ്ട്രക്റ്റീവ് എന്ത് ചെയ്യാണ്, നാച്ചുറലി അത് കാണുകയും ചെയ്യുന്നുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യാൻ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം ടെക്നോളജിയാണ്. ടെക്നോളജി, ഇൻട്രൊഡക്ഷൻ ഓഫ് മെഷീനറീസ്, അല്ലെങ്കിൽ ചക്രത്തിന്റെയും ഇരുമ്പിന്റെയും ചക്രത്തിന്റെയും ഒക്കെ കണ്ടെത്തലുകള്, ആവിയന്ത്രങ്ങള്, പ്രിന്റിംഗ് മെഷീനുകള്, വ്യവസായിക വിപ്ലവങ്ങള്, അതുപോലെ ഉണ്ടാകുന്ന നമ്മളെ ഏറ്റവും ആധുനിക കാലത്തുണ്ടാകുന്ന വിവര വാർത്താ വിനിമയ സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്ന വളർച്ചകളൊക്കെ ടെക്നോളജി പരമായി വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നും, അതുപോലെ ചൈനയിലൊക്കെ ഉണ്ടായിരുന്ന വെടിമരുന്നുകളും യുദ്ധക്കോപ്പുകളും ഉണ്ടാകുന്ന സാങ്കേതിക വിദ്യകള്, പേപ്പറുടെ കണ്ടെത്തലും പ്രിന്റിങ്ങിൽ ഉണ്ടാകുന്ന, പ്രിന്റിംഗ് പ്രസ്സിൽ ഉണ്ടാകുന്ന വളർച്ചകളൊക്കെ എന്തിട്ടുണ്ട്, സമൂഹത്തിൽ വലിയ ഇമ്മീഡിയറ്റ് എഫക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും, അത് മനുഷ്യനെ എന്ത് ചെയ്യുക, ചില വിഭാഗങ്ങളെ, ചില പ്രദേശങ്ങളെ മറ്റു പ്രദേശങ്ങളെ മുകളിലും ഒക്കെ എന്ത് ചെയ്യുക, ആധിപത്യം ഉണ്ടാക്കാനും അത് വളർച്ച ഉണ്ടാക്കാനും, അങ്ങനെയാണ് ഇൻഡസ്ട്രിയലൈസേഷൻ ലോകത്തിന് മുഴുവനേക്കും യൂറോപ്യന്മാരെ, ബ്രിട്ടീഷുകാരെന്ത് ചെയ്യുക, കോളനിവൽക്കരിക്കാനും ആധിപത്യം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളതും മാറ്റം ഉണ്ടാക്കിയതും എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ടെക്നോളജിയിൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട sometimes change in economic organizations that are not directly technology can also change society. സാമ്പത്തികപരമായി ഉണ്ടാകുന്ന വിപ്ലവങ്ങള്, അത് തൊഴിൽപരമായ പ്ലാന്റേഷൻ, ടീ ഫാക്ടറികള്, അതുപോലെ തൊഴിൽ എന്ത് ചെയ്യുക മേഖല ഉണ്ടാകുന്ന വളർച്ചകള്, ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ തൊഴിൽപരമായ നീഡ് മോർ വർക്കേഴ്സ് ആൻഡ് ലേബേഴ്സ് ഇൻ ദി ഫാക്ടറി ആൻഡ് പ്ലാന്റേഷൻ, വ്യവസായശാലകളിലും പ്ലാന്റേഷന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട മൈഗ്രേഷനുകള്, അതുപോലെ ലേബർ ആവശ്യത്തിന് വേണ്ടി ആഫ്രിക്കയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സ്ലേവറി സംവിധാനങ്ങള്, ഇതൊക്കെ സമ്പദ്ഘടനയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങള് ഒക്കെ എന്തിട്ടുണ്ട്, സാമ്പത്തികപരമായി. അതുപോലെ നമ്മൾ ലിബറലൈസേഷനും ഗ്ലോബലൈസേഷനും പ്രൈവറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് LPGയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ഇതൊരു എക്കണോമിക്കൽ പോളിസിയാണ്. ഈ എക്കണോമിക്കൽ പോളിസി ലിബറലൈസേഷന്, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും ഒരു പൊളിറ്റിക്കൽ ഉണ്ടാകുന്ന ഡിസിഷൻ മേക്കിന്, ഒരു എക്കണോമിക്കൽ ചേഞ്ചസിന് എന്തായിട്ടുണ്ട് ലോകത്തുണ്ടാക്കിയിട്ട്. അപ്പൊ ടെക്നോളജിയും അതുപോലെ സാങ്കേതിക വിദ്യയും സാമ്പത്തികപരമായി ഉണ്ടാകുന്ന മാറ്റങ്ങള്, തൊഴിൽപരമായ മാറ്റങ്ങളൊക്കെ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. റൂറൽ അതുപോലെ അഗ്രേറിയൻ സെക്ടറിൽ നിന്നും ഇൻഡസ്ട്രിയൽ ആൻഡ് അർബൻ സെക്ടറിലേക്കുള്ള മൈഗ്രേഷനുകൾ, തൊഴിൽപരമായി ഉണ്ടാക്കുന്നതൊക്കെ റൂറൽ അർബൻ ഡിഫറൻസ് ഉണ്ടാക്കാനും മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഉണ്ടായി എന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ പൊളിറ്റിക്കൽ ചേഞ്ചസ്, യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് എന്ത് ചെയ്യണം മാറ്റങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ജപ്പാനെതിരെ ഉണ്ടായ ആക്രമണങ്ങൾ ഉണ്ടാവുകയും, പിന്നെ ജപ്പാൻ ആധിപത്യം അവിടെ എന്ത് ചെയ്യാണ്, ജപ്പാനില് അമേരിക്കൻ ആധിപത്യം ഉണ്ടാവുകയും, അങ്ങനെ അവിടെ ഒരു അമേരിക്കയുടെ മേൽനോട്ടത്തിൽ ഒരു ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവുകയും കാലങ്ങളായി അവിടെ ലാൻഡ് റിഫോംസ് ഇൻ ജപ്പാനിൽ എന്ത് ചെയ്യുക മാറ്റങ്ങൾ ഉണ്ടാക്കുകയും, പിന്നീട് ജപ്പാനിലെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന പുരോഗതികൾ, ടെക്നോളജിയിൽ ഉണ്ടാകുന്ന പുരോഗതിയിൽ അത് ജപ്പാന് പുറത്ത് അമേരിക്കക്ക് യൂറോപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ജപ്പാന്റെ ആധിപത്യം ടെക്നോളജി പരമായി വളർന്നുകയും ചെയ്തു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പൊളിറ്റിക്കൽ ഉണ്ടാകുന്ന ചേഞ്ചസുകള്, കോൺട്രവേഴ്സികള്, യുദ്ധങ്ങള്, അതുപോലെ രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന ചില എന്ത് ചെയ്യാണ് ഐക്യങ്ങള് ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പുതിയ യൂണിയന്റെ ഫോർമേഷനുകളും ഒക്കെ എന്തിട്ടുണ്ട് സമൂഹത്തിൽ രാഷ്ട്രീയപരമായ മാറ്റങ്ങള്
സമൂഹത്തിൽ സാമൂഹ്യ മാറ്റങ്ങൾ കാരണമാകുന്നുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അത് ഇന്റർനാഷണൽ ലെവലല്ല, അന്താരാഷ്ട്ര ലെവലിലല്ല, ഇന്റർനാഷണലായി നമുക്ക് എന്ത് ചെയ്യാം ആഭ്യന്തരപരമായി ഒരുപാട് മാറ്റങ്ങൾ രാഷ്ട്രീയപരമായി നമുക്കറിയാവുന്നതാണ്. പൊളിറ്റിക്കൽ ചേഞ്ചസ് നോട്ട് ഓൺലി ഇൻ ഇന്റർനാഷണൽ, they can have enormous social impact even at home. ആഭ്യന്തരപരമായി ഇന്ത്യയിൽ നമുക്കറിയാം ഇന്ത്യൻ ഫ്രീഡം മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് നോട്ട് ഓൺലി bring about political changes in the form of the end of a British rule, it also distinctly changed Indian society. അപ്പൊ ഇന്ത്യയിലെ രാഷ്ട്രീയപരമായ മാറ്റം ഉണ്ടാകുകയും ആ ഫ്രീഡം മൂവ്മെന്റ്, ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് ഒരു സാമൂഹ്യപരമായും ഒരു പരിഷ്കരണവും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുകയും അത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിനപ്പുറം സാമൂഹ്യപരമായും സ്ട്രക്ചറിലും അതിന്റെ വാല്യൂസിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുക. അതുപോലെ നേപ്പാളിൽ ഉണ്ടായിട്ടുള്ള എന്ത് ചെയ്യണം മൊണാർക്കി എന്ത് ചെയ്യണം ഭരണത്തിനെതിരെ ഉണ്ടായ സമരങ്ങൾ, അവിടെ ഉണ്ടായിട്ടുള്ള പൊളിറ്റിക്കൽ ചേഞ്ചസ്, ഇതൊക്കെ എന്താണ് രാഷ്ട്രീയപരമായ മാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ 18 വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അഡൽട്ട് ഫ്രാഞ്ചൈസുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ്, അല്ലെങ്കിൽ പൗരത്വ അല്ലെങ്കിൽ പൗരന്മാർക്കുള്ള വോട്ടവകാശങ്ങൾ, യൂണിവേഴ്സൽ അഡൽട്ട് എന്ത് ചെയ്യുക ഫ്രാഞ്ചൈസ് നമ്മൾ മനസ്സിലാക്കിയതാണ്. 18 വയസ്സായ പൗരന്മാർക്കുണ്ടാകുന്ന വോട്ടവകാശം അത് രാജ്യത്ത് വലിയ മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ, അധികാരത്തെ വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് പഞ്ചായത്തി രാജ് സിസ്റ്റങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതൊക്കെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ, ഭരണപരമായിട്ടുണ്ടാകുന്ന റൂളിംഗ് ക്ലാസിന്റെ മാറ്റങ്ങളൊക്കെ പൊളിറ്റിക്കൽ ചേഞ്ചസുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളതാണ്. അടുത്ത റിലീജിയസ് ആൻഡ് കൾച്ചറൽ ചേഞ്ചസ്, എന്ത് ചെയ്യാണ് മനുഷ്യന്റെ വിശ്വാസങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ ഐഡിയോളജിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ചില മതത്തിന്റെ എന്ത് ചെയ്യാം സ്വാധീനങ്ങൾ, ട്രാൻസ്ഫോർമേഷനുകൾ, അത് നമുക്ക് ഇന്ത്യ രാജ്യത്തും അകത്തും പുറത്തും എന്ത് ചെയ്യാം മാറ്റങ്ങൾ കാണാം. അതിന് ഉദാഹരണമായിട്ടാണ് മാക്സ് വെബർ ദ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ് ആൻഡ് സ്പിരിറ്റ് ഓഫ് ക്യാപിറ്റലിസം എന്ന പുസ്തകം നമ്മൾ പഠിച്ചു വെച്ചതാണ്. എന്ത് ചെയ്യണം റിലീജിയസ് ബിലീഫ്സ് ഓഫ് ക്രിസ്ത്യൻ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ help to the establish the capital social system, ഒരു എന്ത് ചെയ്യണം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സാമൂഹ്യ വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക്, ക്യാപിറ്റലിസ്റ്റിന്റെ വളർച്ചയ്ക്ക് ഈ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കാഴ്ചപ്പാടുകൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള പഠനവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഇന്ത്യക്കും നമുക്കറിയാം ഭക്തി മൂവ്മെന്റിന്റെ, ബുദ്ധിസത്തിന്റെ വളർച്ച, ഇമ്പാക്ട് ഓഫ് ബുദ്ധിസം ആൻഡ് സോഷ്യൽ പൊളിറ്റിക്കൽ ലൈഫ് ഇൻ ആൻഷ്യന്റ് ഇന്ത്യ, the widespread influence of the Bhakti movement, അതുപോലെ ഇന്ത്യയിലെ സൂഫി മൂവ്മെന്റ് ഒക്കെ എന്താണ് ഇന്ത്യൻ സോഷ്യൽ കൾച്ചറൽ സ്ട്രക്ചറിൽ കാസ്റ്റ് സിസ്റ്റത്തിൽ ഉണ്ടായിട്ടുള്ള പരിവർത്തനങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യാൻ മനസ്സിലാക്കുക. അതുപോലെ സാംസ്കാരികപരമായി സ്ത്രീകളോടുണ്ടാകുന്ന കാഴ്ചപ്പാട്, വിമൻ വർക്ക് ഇൻ ദ ഫാക്ടറി, അവർ തൊഴിൽപരമായി ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ വിമൻസ് ഡേയുമായി എന്ത് ചെയ്യുക സ്ത്രീകളോടുള്ള സമീപനങ്ങള്, ആ സ്ത്രീകളെ എങ്ങനെയാണ് സമൂഹം കാണുന്നത് എന്നുള്ള ഒരു ജെൻഡർ ഇനിക്വാലിറ്റിയും ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകളും ഒക്കെ എന്ത് ചെയ്യണം കൾച്ചറിൽ ഉണ്ടാകുന്ന ചേഞ്ചസിന്റെ ഭാഗമായിട്ടാണ്. During the Second World War, women in the Western countries started to work in factories doing jobs that they had never done before, jobs which had always been done by men. ആദ്യകാലത്ത് പുരുഷന്മാർ ചെയ്യുകയും സ്ത്രീകൾ ചെയ്യാതിരുന്ന മേഖലകളിലും ഫാക്ടറികളിലൊക്കെ സ്ത്രീകൾ പ്രവേശിക്കുകയും ഇന്ത്യയിൽ നമുക്കറിയാം പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ, ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ 50% സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന റിസർവേഷൻ നൽകുകയും സ്ത്രീകളോടുള്ള സമീപനങ്ങൾ മാറുകയും കാഴ്ചപ്പാടുകൾ മാറുകയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ ഒരു സാംസ്കാരികപരമായും വിശ്വാസപരമായും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യാം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ബ്രിട്ടീഷ് ആൻഡ് കോളനി വൽക്കരണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒന്നാണ് സ്പോർട്സ്, അല്ലെങ്കിൽ കായികപരമായി ഉണ്ടാകുന്ന ക്രിക്കറ്റുകള്. അത് ഒരു മിഡിൽ ആൻഡ് അപ്പർ ക്ലാസിന്റെ ഒരു വിനോദമായിരുന്നുവെങ്കിലും പിന്നീട് അത് കോളനി വൽക്കരണത്തിന്റെ ഭാഗമായി സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക് അത് വ്യാപിക്കുകയും അതൊരു കൾച്ചറൽ സ്പ്രെഡിലേക്ക് അത് മാറുകയും ചെയ്തു എന്നതും, അത് ലോകത്തിലെ എല്ലായിടത്തേക്കും ബ്രിട്ടീഷ് കോളനി വൽക്കരണ ഭാഗമായി ഒരു സാംസ്കാരിക ഒരു കായിക വിനോദത്തിനപ്പുറം അതിൽ ചില എന്ത് ചെയ്തിട്ടുണ്ട് കൾച്ചറൽ ആയ ഫാക്ടേഴ്സ് കൂടി എന്ത് ചെയ്യുക ലോകത്തിലേക്ക് വ്യാപിച്ചു എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഗെയിംസ് ആൻഡ് സ്പോർട്സ് ഹാവ് ബീൻ എക്സ്പ്രഷൻ ഓഫ് പോപ്പുലർ കൾച്ചർ that sometimes acquire a lot of importance. അപ്പോൾ എന്ത് ചെയ്യാണ് ക്രിക്കറ്റ് എന്നൊരു ഗെയിമിനെ അതൊരു പ്രത്യേക വിഭാഗം ആളുകളിൽ നിന്നും അത് മിഡിൽ ആൻഡ് വർക്കിംഗ് ക്ലാസ്സിലേക്ക് അത് മാറുകയും അത് ലോകത്തിൽ
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രാജ്യത്തിന്റെ ഒരു സാംസ്കാരിക യോജിപ്പിലേക്കൊക്കെ എന്ത് ചെയ്യാം അത് മുന്നേറ്റത്തിലേക്ക് പോകാനൊക്കെ അത് സാധിച്ചു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും വലിയ ഡിസ്കഷൻ എന്താ കോസസ് ടൈപ്സ് ആൻഡ് കോസസ് ഓഫ് സോഷ്യൽ ചേഞ്ച് എന്നുള്ള ഈ ഡിസ്കഷൻ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ആസ് വിൽ ബി ക്ലിയർ ഫ്രം ദി അബൌട്ട് ഡിസ്കഷൻ, നോ സിംഗിൾ ഫാക്ടർ ഓർ തിയറി ക്യാൻ അക്കൗണ്ട് ഫോർ സോഷ്യൽ ചേഞ്ച്. ഒരു സാമൂഹ്യ മാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക ഘടകങ്ങൾ കൊണ്ടോ സ്വാധീനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സിദ്ധാന്തം കൊണ്ടോ നമുക്കത് വിവരിക്കാൻ കഴിയത്തില്ല. The causes of social change may be internal and external. അത് ആന്തരികമോ ബാഹ്യമായോ കാര്യങ്ങളാവാം. The result of a deliberate action or accident event. അത് എന്താണ് ഒരു സ്വാഭാവികമായും ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ആക്സിഡന്റലായി യാദൃശികമായി ഉണ്ടാകുന്നതും മനഃപൂർവ്വമായി എന്ത് ചെയ്യുക ഉണ്ടാക്കുന്നതും അങ്ങനെയുമാവാം. അത് ബാഹ്യമോ ആന്തരികമായ കാര്യങ്ങൾ കൊണ്ടാവാം. അപ്പൊ സോഷ്യൽ ചേഞ്ച് മോറോവർ ഇന്റർ റിലേറ്റഡ്, പരസ്പര ബന്ധിതമാണ്. സാമ്പത്തികപരമായി ഉണ്ടാകുന്ന ചില സ്വാധീനങ്ങൾ ഫാക്ടേഴ്സ് ചിലപ്പോൾ സാംസ്കാരികവും സാമൂഹ്യപരമായ കാര്യങ്ങൾ ഉണ്ടാവാം. നാച്ചുറലായ ഫാക്ടേഴ്സ് മനുഷ്യന്റെ സാമ്പത്തികവും സാമൂഹ്യപരമായ ഘടകങ്ങൾക്ക് ഉണ്ടാവാം. പൊളിറ്റിക്കലും ആയിട്ടുള്ള ഫാക്ടേഴ്സ് മറ്റു ഘടകങ്ങളൊക്കെ ഇന്റർ റിലേറ്റഡ്. അപ്പൊ എക്കണോമിക് ആൻഡ് technological causes may also have the cultural component and political may be influenced the environment. അപ്പോൾ ഇതൊരു പരസ്പര ഇന്റർ റിലേറ്റഡ് ആണ്. അത് പ്രത്യേക ഘടകങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. It is important to be aware of the many dimensions of social change is varied of forms ആണ്. അല്ലെങ്കിൽ വ്യത്യസ്തപരമായ രീതിയിലാണ് സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നതെന്നും അത് സ്വാധീനങ്ങൾ വ്യത്യസ്തമാണ് എന്നും അതിനെ പരസ്പരം എന്ത് ചെയ്യുക ഒരു പ്രത്യേക ഘടകങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ലെന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുക ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ ചേഞ്ച് ഇമ്പോർട്ടൻറ്റ് ഇൻ ദ സബ്ജക്ട് മാറ്റർ ഓഫ് സോഷ്യോളജി ആൻഡ് ഇൻ മോഡേൺ സൊസൈറ്റി. അത് പഴയ കാലത്തുണ്ടാകുന്ന ചേഞ്ചുമായി ബന്ധപ്പെട്ടോ ഇപ്പോഴുണ്ടാകുന്ന ചേഞ്ചസിന്റെ എന്ത് ചെയ്യുക സ്പീഡിൽ അതിന്റെ എന്ത് ചെയ്യുക സ്പീഡ്സിലൊക്കെയാണ് വ്യത്യാസമുണ്ട്, വേഗതയിൽ മാറ്റമുണ്ട്. 500 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായ മാറ്റമല്ല ഈ അവസാനത്തെ 50 കൊല്ലങ്ങളിൽ എന്ന് കൂടി എന്ത് ചെയ്യുക ഈ 10 വർഷങ്ങളിൽ 5 വർഷങ്ങളിൽ ഉണ്ടാകുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഭാഗം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. 7ാമത്തെ ചാപ്റ്ററിലെ സോഷ്യൽ ചേഞ്ചുമായി ബന്ധപ്പെട്ട് എന്താണ് സോഷ്യൽ ചേഞ്ച്, സമൂഹശാസ്ത്രം എന്തിനാണ് എന്ത് ചെയ്യുക മാറ്റങ്ങളായി കണക്കാക്കുന്നത്, സാമൂഹ്യ മാറ്റത്തിലേക്കുള്ള അതിന്റെ സ്പീഡ് ആൻഡ് ഇമ്പാക്റ്റുമായി ബന്ധപ്പെട്ട് എന്താണ് എവല്യൂഷണറി ആൻഡ് റെവല്യൂഷണറി സ്ട്രക്ചർ ആൻഡ് ചേഞ്ച് ഇൻ ബിലീഫ് ആൻഡ് വാല്യൂസുമായി ബന്ധപ്പെട്ട്, അതുപോലെ അതിന്റെ കോസസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എൻവയോൺമെന്റ്, പൊളിറ്റിക്കൽ, ടെക്നോളജിക്കൽ, എക്കണോമിക്കൽ, കൾച്ചറുമായി ബന്ധപ്പെട്ട് ഒബ്ജക്റ്റീവ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സോഷ്യൽ ഡാർവിനിസം എന്ത് ചെയ്യണം ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഡിസ്കഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു ചാപ്റ്ററിലെ പ്രധാന പോയിന്റുമായി നമ്മൾ വരുന്നതാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, കഴിഞ്ഞ ചോദ്യങ്ങൾ വന്നിട്ടുള്ള മാർച്ച് ചോദ്യങ്ങളുടെ ഡിസ്കഷൻ ഇവിടെ ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഇനി വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യങ്ങൾ ഓപ്ഷൻ ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ആവർത്തിക്കാത്ത ചോദ്യങ്ങളുമായിട്ടാണ് നമ്മളെ ചർച്ചയിൽ പ്രധാനമായി ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ ആവശ്യമുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഇത് സെക്കൻഡ് ഇയർക്ക് കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. അത് അറിയുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ വളരെ വേഗത്തിൽ ചർച്ചകൾ എന്ത് കൊണ്ടുപോകുന്നതെന്ന് കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല പഠനം ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ബെസ്റ്റ് ഓഫ് ലക്ക്.